ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു സുഖിയനുമായിട്ടാണ്. സുഖിയൻ നിങ്ങൾക്കറിയാലോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ള സാധനമാണ്. എങ്ങനെ നമ്മൾ നോക്കാം. ആദ്യം ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അതിന് നമുക്കത് കുതിർക്കാൻ വെക്കണം. 3-4 മണിക്കൂർ ഇത് വെക്കണം. ഇപ്പോൾ കുതിർത്തിട്ട് വെള്ളം ഒക്കെ കഴുകിയിട്ട് ഒന്ന് ഊറ്റിയെടുത്ത ചെറുപയറാണിത്. ഇനി നമുക്ക് ശർക്കര പാനിയാണ്. അത് 2 അച്ച് ശർക്കര പാനിയാണ് 2 അച്ച് ശർക്കരയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നമുക്ക് തേങ്ങക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇത് ഉപ്പാണ്. മാവ് കുഴക്കുമ്പോൾ ഇതിട്ടാൽ മതി. ഇനി നമുക്ക് ഏലക്കായാണ്. അപ്പോൾ നമ്മൾ ഈ കുതിർത്ത് വെച്ച ചെറുപയർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം പാർന്ന് കൊടുക്കണം. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് 2-3 വിസിലടിച്ചാൽ മതി. ഇത് അപ്പോൾ ഇതൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് പാകത്തിന് വേവായിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല സൂപ്പറായിട്ട് ഇത് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് തേങ്ങയും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഏലക്കായി 2 ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടിച്ചതാണ് ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നല്ല വെണ്ണമായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എല്ലായിടത്തേക്കും ഒന്ന് ആക്കണം കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. തണുത്തിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. അതിന് നമുക്ക് മാവ് റെഡിയാക്കാം. ഇത് ഗോതമ്പ് പൊടിയാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊക്കെ പാടെ കൂട്ടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് കുറച്ച് വെള്ളം ഇതിലേക്ക് പാർന്നിട്ട് നല്ല വെണ്ണമായിട്ട് ഇതുപോലെയാണ് മിക്സ് ചെയ്യേണ്ടത്. നമുക്ക് ചെറുപയറിൻ്റെ മിക്സ് ചൂടാറിയിട്ടുണ്ട്. ഇനി ചെറുപയറിൻ്റെ ബോൾസ് ആക്കി എടുക്കണം. അപ്പം ഞാനിത് ഒക്കെ ഒന്ന് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ മാവിലേക്ക് ഇട്ടിട്ട് ഈ ബോൾസ് ഇട്ടിട്ട് നല്ല വെണ്ണമിട്ട് എണ്ണയിൽ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. കുട്ടികൾക്കൊക്കെ കറി വെച്ചിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ഇത് ഇങ്ങനെ പൊരിച്ച് കൊടുക്കാൻ വെച്ചാൽ അവർക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. ഇനി നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അത് നമ്മുടെ സുഖേനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇത് ഞങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണം.